Hi friends. Hi guys. Hello guys. നമ്മളെല്ലാവരും ഇന്ന് ഒരു കാളാഞ്ചി കൃഷി കാണാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പോവാം. ഞങ്ങൾ സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഞാൻ ഇതുവരെ ഒരു കാളാഞ്ചി കൃഷി കണ്ടിട്ടില്ല. പപ്പയും ചേട്ടയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. Okay guys, see you. നിങ്ങളെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ കൃഷ്ണേട്ടന്റെയും ഷാജുവേട്ടന്റെയും ഫാമിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പുഴയോട് ചേർന്നാണ് ഫാം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫാമിലെ കാഴ്ചകൾ കാണാം. ചെറിയ കുഞ്ഞാണ്, ചെറുപേരിൻ്റെ എത്ര പേരുടെ കുഞ്ഞിനാണ് കൊടുക്കുക. ഇതിനെ കാളാഞ്ചി എന്നും പറയും, കത്തിക്കൊളവൻ, കൊളവൻ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിൽ പറയുന്നത് കൊളവൻ, നമ്മുടെ നാട്ടിലല്ല. മറ്റുള്ളവർ കളാഞ്ചി എന്ന് പറയും. വിത്ത് ഇങ്ങനെ വിത്ത് കൊടുക്കുന്നവരും കളാഞ്ചിയുടെ വിത്ത് എന്ന് പറയും. അങ്ങനെ ഈ ഭാഗത്ത് പറയുന്നത് ഇതിനെ കൊളവനാണ്. മറ്റവർ ഇപ്പം തെക്കൻ അങ്ങോട്ടൊക്കെ പറയുന്നത് കാളാഞ്ചി എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ ഇതിന് ചെമ്മീൻ, തെള്ളി ചെമ്മീനാണ് കൂടുതലും. കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ ഇവർ ഏറെ കൊടുക്കാറ്. ചെമ്മീൻ സുലഭമായിട്ട് കിട്ടാറുണ്ട്, തെള്ളി ചെമ്മീൻ. അപ്പോൾ ചെമ്മീൻ കൊടുത്തിട്ടാണ് ഇവർ ഇത്ര വളർന്നത്. ഇവർക്ക് വളർത്തിയതിൻ്റെ ബെനിഫിറ്റൊന്നും ശരിക്കും കിട്ടുന്നില്ല എന്നാണ് ഇവർ കൃഷി ചെയ്യുന്നത്. കുറവാണ് സാധനം. നല്ല പെട്ടെന്ന് വളരുന്നില്ല ഇവര്. ഇപ്പം ഇവർ നല്ല ഇവിടെ തോടിൻ്റെ ആഴം കുറഞ്ഞത് കൊണ്ടാണെന്നാണ് പറയുന്നത്. ശരിക്കും 1 മീറ്റർ വെള്ളം ഏറ്റവും കൂടുതൽ ആഴം കിട്ടണം, ഒരാളാഴം വേണമെന്നാണ് പറയുന്നത്. ഈ കളയിലേക്ക് പുഴയിൽ നിന്ന് അടിവഴി പൈപ്പ് ഇട്ടിട്ട് ഇവിടെ ഒരു നെറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെ പുതിയ വെള്ളം വരുന്നത് കൊണ്ടാണ് അവിടെ ഇങ്ങനെ ഇത് കൂട്ടത്തോടെ നിൽക്കുന്നത്. അവിടെ തങ്ങും. അതിൻ്റെ വരുന്ന അതുവഴി ചെറിയ ചെമ്മീനൊക്കെ വരും. അപ്പോൾ ആ ചെമ്മീനും കൂടി അത് ഭക്ഷണമായിട്ട് എടുക്കാൻ വേണ്ടിയാണ് അവിടെ കൂടുതലായി വന്ന് നിൽക്കുന്നത്. ഇതിൽ കരിമീനും കൂടി ഇട്ടിട്ടുണ്ട്. കരിമീൻ അങ്ങ് അവിടെ കൂട്ടത്തോടെ നിൽക്കുന്നുണ്ട് നിങ്ങളുടെ മുകളിലത്. ഇതിനകത്ത് കാര്യം പറഞ്ഞ കുറേ മീനുണ്ട്. പക്ഷേ ഫാമിന്റെ ഓരോ ഭാഗത്തായിട്ട് മീൻ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുവാണ്. കാളാഞ്ചി വിളവെടുക്കുന്ന ദിവസം. അപ്പോൾ നമുക്ക് ഇന്ന് പോയിട്ട് നാളെ വരാം. ഓക്കെ. നമ്മൾ ആദ്യത്തെ വല വീശാൻ പോവുകയാണ്. അവിടെ ഒരു കല്ലുണ്ടായി. അപ്പൊ ആ കല്ലിന് ചുറ്റും മീൻ കൂടി നിൽക്കുന്നുണ്ടായി. അതുകൊണ്ടാണ് ആദ്യത്തെ വല ഇവിടെ തന്നെ വീശിയത്.
ഇട്ടിട്ടുണ്ട് കേട്ടോ. കാളാഞ്ചിയുടെ കൂടെ തന്നെ നമുക്ക് കരിമീനും കിട്ടിയിട്ടുണ്ട്. ഇവ രണ്ടും നമ്മൾ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. ഫാമിൽ മുഴുവൻ മീനും തന്നെ ഞങ്ങൾ വീശിയിട്ട് പിടിക്കുവാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കൃഷ്ണേട്ടൻ്റെയും ഷാജുവിൻ്റെയും കാളാഞ്ചി കൃഷി വളർത്തുന്ന ഫാമിൽ നിന്നാണ് നമ്മളിത് പിടിച്ചേക്കുന്നത്. ഇപ്പോൾ ഇതിനകത്തുണ്ട് കരിമീൻ ഒന്നും കിട്ടുന്നില്ല. വീശുമ്പോൾ കരിമീൻ സാധാരണ രീതിയിൽ വീശുമ്പോൾ ചേറിൽ കൂണ്ട് കിടക്കും. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കരിമീൻ കിട്ടാത്തത്. അപ്പോൾ ഇവർ ഓരോ പാർട്ടിക്കായിരിക്കും ഇപ്പം ചില്ലറയായിട്ട് ഇടക്കിടക്കാണ് ഒരു വിളവെടുക്കുന്നത്. ഓക്കെ, നമ്മൾ അതിൽ നിന്നൊരു 4 എടുത്തിട്ടുണ്ട്. ഈ 4 വെച്ച് നമ്മൾ എന്തെങ്കിലും കുക്കിംഗ് ഷോ ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ന് രാവിലെ വിളവെടുത്ത കാളാഞ്ചിയിൽ കുറച്ച് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ കാളാഞ്ചി വാഴയിലയിൽ പൊള്ളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോ പപ്പായാണ് മുറിക്കാൻ പോകുന്നത്. ഞാൻ ബാക്കി പ്രിപ്പറേഷൻസ് ചെയ്യാം. ഓക്കെ, നമ്മളിതിന് 2 എണ്ണമാണ് ഇന്ന് ചെയ്യുന്നത്.
പൊള്ളിക്കാൻ വേണ്ട സാധനങ്ങൾ പരിചയപ്പെടാം. മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പച്ചമുളക്, തക്കാളി, ഉള്ളി, നാരങ്ങ, മഞ്ഞൾപ്പൊടി. നമ്മളിപ്പോൾ ഇനി പൊള്ളിക്കാൻ പോവുകയാണ്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിൽ തേച്ച് പിടിപ്പിക്കാം. മീനിൽ ഈ അരവ് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10-20 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി ഒരു മസാല ഉണ്ടാക്കാനുണ്ട്. ആ പരിപാടി നോക്കാം. മീൻ പൊരിച്ച് എണ്ണയിലോട്ട് തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില വെച്ച് അതിൻ്റെ മുകളിൽ പാതി മസാല വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ മീൻ വെച്ച് കൊടുക്കാം. മീനിന്റെ മുകളിൽ ബാക്കി പാതി മസാലയും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വാഴയില പൊതിഞ്ഞ് ഒരു കെട്ടൊക്കെ കെട്ടി സെറ്റാക്കി റെഡിയാക്കി വെക്കാം. ആദ്യം ഞങ്ങൾ ഈ ചട്ടിക്കകത്ത് മീൻ പൊള്ളിക്കാനാ വിചാരിച്ചേ, പക്ഷേ ചട്ടിക്കകത്ത് മീൻ കൊള്ളുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഒരു ചീനച്ചട്ടിക്കകത്താണ് മീൻ പൊള്ളിക്കാൻ പോകുന്നത്. ചീനച്ചട്ടിക്കകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ മീൻ പൊതി ഇറക്കി വെക്കാം. എന്നിട്ട് ഒരു 6 മിനിറ്റ് അടച്ചു വെച്ച് ആവി കയറ്റാം. 6 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഒരു 6 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ പൊതി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് പയ്യെ അതിൻ്റെ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കാം. തുറക്കാം. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു നാരങ്ങയും കൂടി എടുത്ത് പിഴിഞ്ഞ അടിപൊളിയായി. ഞങ്ങൾ ഇനി ഇത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
സൂപ്പർ, അടിപൊളിയുണ്ട്. അതിൻ്റെ ആ പുളിയുണ്ട്, പുളിയും നോക്കമ്മേ. അടിപൊളിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.